ഹലോ, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ടോപ്പിക് എന്താണെന്ന് വെച്ചാൽ, എസ് ബി അക്കൗണ്ടിൽ നിന്ന് നമ്മുടെ ആ ഫ്രണ്ട്സിന് ആർക്ക് വേണമെങ്കിലും നമ്മൾ എസ് ബി ഐ ആപ്പ് ഉപയോഗിച്ച് തന്നെ നിങ്ങൾക്ക് ക്യാഷ് ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും. അതിന് യോനോ എലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ആപ്പുണ്ട്. ആ ആപ്പ് വഴിയാണ് നമ്മൾ ക്യാഷ് ട്രാൻസാക്ഷൻ ചെയ്യുന്നത്. എസ് ബി ഐ പ്രൊവൈഡ് ചെയ്യുന്നതാണ്. നമ്മൾ ഗൂഗിൾ പേയിലൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് തിരിച്ച് നല്ലൊരു പണി കിട്ടും. ഗൂഗിൾ പേയിൽ ചെയ്ത് കഴിഞ്ഞാൽ ചില സമയത്ത് നമ്മുടെ അക്കൗണ്ടിൽ നിന്ന് പോവും, തിരിച്ച് നമ്മുടെ അക്കൗണ്ടിലേക്ക് കയറാൻ ചിലപ്പോൾ നമ്മൾ 3 ദിവസമൊക്കെ പിടിക്കും. അപ്പോൾ നമ്മളങ്ങനെ പിടിക്കുന്ന സമയത്ത് നമുക്ക് ആരോടും കംപ്ലയിൻ്റ് ചെയ്യാൻ പറ്റില്ല. ആക്ച്വലി അത് നമ്മൾ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചു കഴിഞ്ഞാലും അവർ പറയുന്നത് ഗൂഗിൾ പേയുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിക്കാനേ പറയുള്ളൂ. എന്നാൽ ഇതങ്ങനെയല്ല, എസ് ബി ഐ ഡയറക്റ്റ് നിങ്ങളുടെ ബാങ്കിൽ നിന്ന് നിങ്ങൾക്ക് അത്രയും സെക്യൂർഡ് ആയിട്ട് നിങ്ങൾക്ക് ക്യാഷ് അയക്കാൻ പറ്റും. അപ്പോൾ നിങ്ങൾ ഗൂഗിൾ പേയിൽ ക്യാഷ് അയച്ചിട്ട് ക്യാഷ് കളയാതെ ഇതിൽ മാക്സിമം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ, ഞാനിവിടെ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ആപ്പ് ജസ്റ്റ് ഓപ്പൺ, ഞാനിവിടെ ഓൾറെഡി ഞാനത് രജിസ്ട്രേഷനൊക്കെ കഴിഞ്ഞതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൻ്റെ രജിസ്ട്രേഷൻ അറിയുന്നില്ലെങ്കിൽ ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യുന്നുണ്ട്, അപ്പോൾ അത് നോക്കിയിട്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാം. അറിയുന്നവർ ഇത് ജസ്റ്റ് ഇങ്ങനെ ഇതേപോലെ വരും, യൂസർ നെയിം ആൻഡ് പാസ്വേഡ് എന്ന് പറഞ്ഞിട്ട് വരും. അപ്പോൾ നമ്മുടെ യൂസർ നെയിം പാസ്വേഡ് നമ്മളിവിടെ അടിച്ച് കൊടുക്കുക. നമ്മൾ പാസ്വേഡൊക്കെ അടിക്കുമ്പോൾ നമ്മളതിൽ നമ്പർ വേണം, പിന്നെ അതുപോലെ തന്നെ എന്തെങ്കിലും സിമ്പിൾ വേണം, എല്ലാം വേണം കേട്ടോ. അപ്പോഴാണ് പാസ്വേഡ് കറക്റ്റ് ആവുള്ളൂ. അപ്പോൾ ഞാനിവിടെ എൻ്റെ യൂസർ നെയിം പാസ്വേഡും അടിച്ചിട്ടുണ്ട്. ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ഇപ്പോൾ എൻ്റെ എസ് ബി ഐയുടെ ബാങ്ക് അക്കൗണ്ടാണ് ഇവിടെ ഓപ്പൺ ആയിരിക്കുന്നത്. ഇവിടെ മുകളിൽ വ്യൂ ബാലൻസ് പറഞ്ഞ ഓപ്ഷൻ കാണാം. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ബാലൻസ് നമുക്ക് കാണാൻ പറ്റും. പിന്നെ അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഇതിൽ എത്ര രൂപ വന്നിട്ടുണ്ട്. ഇപ്പോൾ പലർക്കും പെട്ടെന്ന് നമ്മുടെ മെസ്സേജ് വരില്ല, ചിലവരടുക്ക് പെട്ടെന്ന് അക്കൗണ്ടിലേക്ക് കയറുക ചെയ്യുക. അപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, മെസ്സേജ് വന്നിട്ടില്ലെങ്കിലും നിങ്ങൾ ജസ്റ്റ് ഈ ആപ്പ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അവിടെ ഈ വ്യൂ ബാലൻസ് എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം. ഈ വ്യൂ ബാലൻസിൻ്റെ അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ നമ്മുടെ എമൗണ്ട് അവിടെ ഷോ ചെയ്ത് വരും. അപ്പോൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ക്യാഷ് കയറിയിട്ടുണ്ടോയെന്ന് അങ്ങനെ അറിയാൻ പറ്റും. ഇനി നമ്മൾ നമ്മുടെ ഫ്രണ്ട്സിന് ക്യാഷ് അയക്കുകയാണ്. അപ്പോൾ അതെങ്ങനെയെന്ന് വെച്ചാൽ, ഇതിൽ നിങ്ങൾക്ക് 1 രൂപ മുതൽ 25,000 രൂപ വരെ നിങ്ങൾക്കിതിൽ ട്രാൻസാക്ഷൻ ചെയ്യാൻ പറ്റും. അപ്പോൾ നമുക്കിതിൽ നമ്മുടെ ഫ്രണ്ട്സിന് അയച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് മുകളിലൊരു ഓപ്ഷൻ കാണാം, ക്യുക്ക് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാം. അത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇതേപോലെ 4 ഓപ്ഷനായിട്ട് വരും. ഈ 4 ഓപ്ഷനിൽ നമ്മൾ ചെയ്യേണ്ട എന്താണെന്ന് വെച്ചാൽ, ഫസ്റ്റത്തെ ഒരു ഓപ്ഷൻ സെലക്ട് ചെയ്യുക, സെൻഡ് മണി യൂസിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഡീറ്റെയിൽ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒരു പ്രാവശ്യം മാത്രം അവരെ അടുത്തു നിന്ന് നമ്മുടെ അവരുടെ അവിടെ അക്കൗണ്ട് നമ്പറും അതുപോലെ തന്നെ അവരുടെ പേരും IFSC കോഡും മാത്രം വാങ്ങിയാൽ മതി. അത് ഒറ്റ തവണയേ വാങ്ങേണ്ട ആവശ്യമുള്ളൂ. നിങ്ങൾ ഒറ്റ തവണ നിങ്ങളിൽ സേവ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലൈഫ് ടൈം നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും അവർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ക്യാഷ് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ഗൂഗിൾ പേയും കാറ്റും ഏറ്റവും സെക്യൂർഡ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതിൽ വരും കേട്ടോ. ഇതേപോലെ വന്നു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഫസ്റ്റ് നമ്മുടെ അക്കൗണ്ട് നമ്പറും നമ്മുടെ പേരും വരും. അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ആർക്കാണോ ക്യാഷ് അയക്കുന്നത് അവരുടെ പേര് നമ്മളിവിടെ ആഡ് ചെയ്യുക. ഇപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ പേര് തന്നെയാണ് ഇവിടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ പേര് ആഡ് ചെയ്യുക. പേര് ആഡ് ചെയ്തതിന് ശേഷം നമ്മൾ താഴെയായിട്ട് അവരുടെ അക്കൗണ്ട് നമ്പർ ആഡ് ചെയ്യണം. അതിനുശേഷം അതിൻ്റെ കൺഫേം അക്കൗണ്ട് നമ്പർ കൊടുക്കുക. പിന്നെയും അതിൻ്റെ താഴെയായിട്ട് IFSC കോഡ് ചോദിക്കും. അപ്പോൾ IFSC കോഡ് എന്താ വെച്ചാൽ അതടിച്ചു കൊടുക്കുക. പിന്നെ അതിനുശേഷം നമ്മൾ അതിൻ്റെ എത്ര എമൗണ്ട് വെച്ചാൽ എമൗണ്ട് അടിച്ചു കൊടുക്കുക. പിന്നെ ഈ റീമാർക്സിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എഴുതാം. ഓൾറെഡി അയച്ച വ്യക്തിക്കാണ് എങ്ങനെ അയക്കുകയെന്ന് വെച്ചാൽ, ഇവിടെ റീസെൻറ്റ് ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞ ഓപ്ഷൻ കാണാം, അത് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ അയച്ചിട്ടുള്ള എല്ലാ വ്യക്തികളുടെയും പേര് ഇതിലുണ്ടാവും. അപ്പോൾ നമ്മൾ അവർക്ക് അയക്കാനാണെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യും. അപ്പോൾ ഞാൻ കണ്ടോ, ഇവിടെ ഇപ്പോൾ എല്ലാം ടൈപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ പേര് കൊടുത്തു, അതുപോലെ അക്കൗണ്ട് നമ്പർ കൊടുത്തു, കൺഫേം അക്കൗണ്ട് നമ്പർ കൊടുത്തു, IFSC കോഡും എമൗണ്ടും കൊടുത്തു. എമൗണ്ട് ഞാനിവിടെ ജസ്റ്റ് ഒരു നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം 100 രൂപയാണ് സെൻഡ് ചെയ്യുന്നുള്ളൂ. അപ്പോൾ ഞാനിവിടെ ഇനിയിവിടെ ഈ റീമാർക്സിൽ എന്ത് വേണമെങ്കിലും കൊടുക്കാം കേട്ടോ. ഞാൻ ഒന്നും കൊടുക്കുന്നില്ല. നമ്മളിവിടെ സബ്മിറ്റ് കൊടുക്കുകയാണ്. സബ്മിറ്റ് കൊടുക്കുമ്പോൾ നമുക്ക് ഒന്നുകൂടി ആ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ കൺഫേം ചെയ്യാൻ വരും. ഓക്കെ ആണെങ്കിൽ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്യുമ്പോൾ നമുക്കൊരു OTP വരും. OTP വന്നത് നമ്മളിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കണം. അത് ജസ്റ്റ് കോപ്പി ചെയ്താൽ മതി. ആ കോപ്പി ചെയ്തിട്ട് ഇവിടെ ഒന്ന് പേസ്റ്റ് ഞാൻ പറ്റും. അപ്പോൾ ഞാനിവിടെ OTP വന്നത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ സബ്മിറ്റ് ചെയ്യുകയാണ്. ഇത് സബ്മിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ആ സെക്കൻഡിൻ്റെ ഉള്ളിൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് ഇത് ട്രാൻസാക്ഷൻ ആവും.
കണ്ടോ ഇപ്പോൾ ഇവിടെ ക്യാഷ് ഇവിടെ നിന്ന് ട്രാൻസാക്ഷൻ ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓക്കെ കൊടുത്തിട്ട് ബാക്കോട്ട് വരാൻ പറ്റും. നമുക്ക് ഈ ആപ്പ് ക്ലോസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ മുകളിൽ ഒരു ബട്ടൺ ഉണ്ട്, ജസ്റ്റ് അതൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അത് ക്ലോസ് ആയി പോവും. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും മാക്സിമം നമ്മൾ ഗൂഗിൾ പേ ഉപയോഗിക്കാതെ ഇത് തന്നെ ഉപയോഗിക്കാൻ നോക്കുക. അത്രയും സെക്യൂർഡ് ആയതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും മാക്സിമം ഇത് ഷെയർ ചെയ്യുക. എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ട് കാണുക വെച്ചാൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, താങ്ക് യു.